ഹലോ ഗൈസ്, വെൽക്കം ടു MC വ്ലോഗ്സ്. അതെ ഗൈസ്, ഇതാണ് സാധനം. ഒരു നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. നടക്കും തോന്നുന്നില്ല, വലിച്ചു പറിച്ചെടുത്തിട്ടുണ്ട് ഇപ്പൊ തന്നെ. അപ്പൊ ഗൈസ്, സാധനം ഇതാണ്. കുഴപ്പമില്ല, വെയിറ്റ് കുറവാണ്. ഇതൊരു 10 കിലോ. അതെ, ഇതാണ് സംഭവം. ഇതിനകത്തൊരു ജിം ബാഗ് ഉണ്ട്, പിന്നെ 2 ഗ്ലൗസ്, സ്കിപ്പിംഗ് റോപ്പ്, പിന്നെ നമ്മുടെ ലോക്കില്ലേ അത്, ഒരു ഇസഡ് ബാർ ഉണ്ട്, പിന്നെ ലോങ് ബാർ ഉണ്ട്. 5 കിലോയുടെ, 3 കിലോയുടെ, 2 കിലോ. നിനക്ക് സ്കിപ്പിംഗ് റോപ്പ് ഉണ്ട്, നീ ഇന്ന് മുതൽ ചാടിക്കോ. സ്കിപ്പിംഗ് റോപ്പ് ചെയ്യാം. ഇങ്ങനെ